ഡയപ്പർ ആണ്. അപ്പൊ ഫൈഹ് കൂ കൂ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഡയപ്പർ ആണ്. ഫൈഹയ്ക്ക് ഒരുപാട് നമ്മൾ ബേബിക്ക് ഒരുപാട് ഡയപ്പർ യൂസ് ചെയ്തായിരുന്നു. പക്ഷെ അതിൻ്റെ എനിക്ക് റിവ്യൂ അൺബോക്സിങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല, സോറി ഗായ്സ്. അപ്പോൾ ഇൻഷാല്ല ഇനി ഫയ്യാക്ക് വാങ്ങിക്കാൻ പോകുന്ന ഡയപ്പറിൻ്റെ ഒക്കെ റിവ്യൂ അൺബോക്സിങ് ഒക്കെ ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഓർഡർ ചെയ്തത് ഷോപ്സീന്നാണ്. 500 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ 72 പീസസും ഉണ്ട്. അപ്പോൾ നല്ല ഒരു ഡയപ്പറാണ് ഇത്. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ കൂ കൂ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഡയപ്പറാണ്. അപ്പോൾ ഇത് 3 പാക്കറ്റ്സ് ആണുള്ളത്. 1 പാക്കറ്റിൽ 24 പീസാണുള്ളത്. അപ്പോൾ ടോട്ടലെന്ന് പറയുന്നത് നമ്മൾ 3 പാക്കറ്റ് വാങ്ങിയായിരുന്നു. ടോട്ടൽ എന്ന് പറഞ്ഞത് 72 പീസസ് ഡയപ്പറാണ് ഉള്ളത്. നമ്മൾ യൂട്യൂബിൽ നമ്മൾ കൂ കൂ എന്ന് പറഞ്ഞ ഡയപ്പറിൻ്റെ റിവ്യൂ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് റിവ്യൂ ഒന്നും കണ്ടില്ല. 1-2 ഒക്കെയാണ് കണ്ടത്, 1-2-3 മാത്രം കണ്ടത്. അവിടെ വിചാരിച്ചു ഇതിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 24 പീസസ് ആണുള്ളത് 1 പാക്കിൽ. പിന്നെ നമുക്കിത് ട്രാവൽ ചെയ്യാൻ പോകുമ്പോൾ ഒക്കെ നമുക്ക് ബോക്സ് അല്ലേ, അപ്പോൾ നമുക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും. വലിയ ബണ്ണ് പാക്കറ്റ് ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പോകുന്നതൊക്കെ ഇത് കൊണ്ടുപോകാൻ പറ്റും ഈസിയിൽ കൊണ്ട്. അപ്പോൾ എല്ലാ ഡയപ്പറിനെ അപേക്ഷിച്ചിട്ട് നമ്മുടെ ഈ കൂ കൂ എന്ന് പറയുന്ന ഡയപ്പറിൻ്റെ റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, ആ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇത് ലീക്കൊന്നും ആവുന്നില്ല, കണ്ടോ നല്ല മെറ്റീരിയലാണ്. ഇത് സോഫ്റ്റാണെന്ന് അറിയോ. പിന്നെ നമ്മൾ ഈ കൂ കൂ എന്ന് പറഞ്ഞ ഡയപ്പറിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇവിടെ ഈ ഒരു യെല്ലോ കളർ ലൈൻ കണ്ടോ, ഈ സൈഡും ഉണ്ട് യെല്ലോ കളർ ലൈൻ. അപ്പം നമ്മൾ ഡയപ്പർ ഇടുന്ന വരെ യെല്ലോ കളർ ലൈൻ ആയിരിക്കും. ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡയപ്പർ ഫുള്ള് ആയി എന്ന് ഒരു സിഗ്നൽ ഉണ്ട്. അതായത് യെല്ലോ കളർ ബ്ലൂ കളർ ആയി മാറുന്നതാണ്. അപ്പം നല്ലൊരു സിഗ്നലൊക്കെ ഉള്ള ഒരു ഡയപ്പറാണ്. അപ്പം നല്ലൊരു ഡയപ്പറാണ് ഈ ഡയപ്പർ. അപ്പം നിങ്ങളെല്ലാവരും വാങ്ങിക്കണം. ഡയപ്പറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു തുള്ളി പോലും ലീക്ക് ആകുന്നില്ല. പിന്നെ ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അതായത് ഇൻഫെക്ഷൻ ഒന്നും ആകുന്നില്ല കേട്ടോ ഗായ്സ്. അപ്പോൾ ഇവിടെ പറയുന്നുള്ളത് നമുക്ക് 12 hours വരെ ഈ ഡയപ്പർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയാണ്, നല്ല ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോ, ഒരു പ്രശ്നവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മീഡിയമാണ് വാങ്ങിച്ചിട്ടുള്ളത്. റേറ്റ് മീഡിയമാണ് വാങ്ങിച്ചിട്ടുള്ളത്. കുറഞ്ഞ സൈസ് വാങ്ങിക്കുന്നെങ്കിൽ അത്രയും പീസ് അധികം കിട്ടും. അങ്ങനെയൊക്കെയാണ്, നല്ല ഇഷ്ടപ്പെട്ട്. കാരണം എന്താന്ന് വെച്ചെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പോകുന്നതിന് പെട്ടെന്ന് എടുത്തിട്ട് കാറിലാവട്ട് വെക്കാം, അല്ലെങ്കിൽ വേഗം എടുത്ത് ബാഗിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മറ്റേ ബണ്ണാണെങ്കിൽ ഭയങ്കര അൻപാണ്, പീസ എടുത്ത് വേഗം ബാഗിൽ വെക്കണം, അങ്ങനെയൊക്കെ അൻപല്ലേ. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല സാമ്പിൾ പാക്കാണ്. നമുക്കെടുത്തിട്ട് വേഗം കാറിലൊക്കെ വെക്കാൻ പറ്റും. അതാണ് എനിക്ക് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടല്ലോ. അകത്ത് നല്ല സോഫ്റ്റാണ്, സോഫ്റ്റ് ആൻഡ് സ്മൂത്താണ്, സൂപ്പറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കുക, ധൈര്യമായിട്ട് വാങ്ങിച്ചാൽ ഒരു പ്രശ്നമില്ല. മുന്നേ ഫൈഹ ബേബിക്ക് മാമി പോക്കോവും പിന്നെ ഹിമാലയൻ്റെ ഡയപ്പറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ആയിട്ട് നമ്മൾ ഓൺലൈനിൽ കാണുന്നതൊക്കെ ഫയ്യ ബേബിക്ക് ട്രൈ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇൻഷാല്ലാ ഇനി മുതൽ അങ്ങോട്ട് ഫയ്യ ബേബിക്ക് വാങ്ങിക്കുന്ന ഡയപ്പറിനൊക്കെ റിവ്യൂ അൺബോക്സിംഗ് ഒക്കെ ഞാൻ എടുക്കുന്നതായിരിക്കും. ഒരുപാട് കമ്പനിയുടെ ഡയപ്പർ ഫയ്യ ബേബിക്ക് ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ സൂപ്പറാണ്. പക്ഷേ അതിൻ്റെ റിവ്യൂ അൺബോക്സിംഗ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഞാൻ പറഞ്ഞില്ല, ഇൻഷാല്ലാ ഇനി അങ്ങോട്ട് നമ്മൾ അൺബോക്സിംഗ് റിവ്യൂ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെൽ വെക്കാൻ അടിച്ചുപൊടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ എല്ലാവർക്കും ബൈ ബൈ.